ഹായ് ഓൾ, നമസ്കാരം. കേരള ട്രാവലറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു കഥയാണ് നോക്കുന്നത്. ഒരു കാട്ടിൽ ഒരുപാട് നാളുകൾക്ക് മുമ്പ് വലിയൊരു കാട്ടുതീ പടർന്നു പിടിക്കുകയുണ്ടായി. ആ കാടിനോടനുബന്ധിച്ച് ജീവിക്കുന്ന സാധാരണ ജനങ്ങളും ആ കാട്ടിലുള്ള വന്യമൃഗങ്ങളും പക്ഷികളും ഒക്കെ ആ കാട് വിട്ട് യാത്രയാവുകയാണ്. ശരിക്ക് ആ ഒരു വനത്തിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാ പ്രദേശങ്ങളും കത്തിയമർത്താൻ കഴിവുള്ള ആ ഒരു കാട്ടുതീയിൽ ഒരു വലിയ പക്ഷി തൻ്റെ ജീവനും കൊണ്ട് ആ കാട്ടുതീയിൽ നിന്ന് രക്ഷ നേടുന്ന സമയത്ത് അതൊരു ചെറിയ പക്ഷിയെ, തൻ്റെ 4-1 വലുപ്പമുള്ള ഒരു ചെറിയ പക്ഷിയെ കാണാനിടയായി. ആ പക്ഷി ആ വനത്തിനടുത്തുള്ള ഒരു പുഴയിലേക്ക് പോവുകയും അതിൻ്റെ കൊക്കിൽ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് തൻ്റെ കൂടിരിക്കുന്ന ആ ഒരു മരത്തിൻ്റെ മേലെയുള്ള തീയിലേക്ക് ഒഴിക്കുകയും ചെയ്തു. ഈ പക്ഷി ആ കൊച്ചു പക്ഷിയുടെ അടുത്തേക്ക് പോയിട്ട് പറന്ന് ചെന്നിട്ട് ചോദിച്ചു, നീ എന്ത് മണ്ടത്തരാണ് ചെയ്യുന്നത്? ഈ ഒരു കാട്ടിലുള്ള ഇത്രയും വലിയൊരു തീയെ നിൻ്റെ കൊച്ചു കൊക്കിലൊതുങ്ങുന്ന വെള്ളം കൊണ്ട് നിനക്ക് ശമിപ്പിക്കാൻ വേണ്ടി കഴിയുമോ? അപ്പം കുറച്ച് നേരം ഒന്ന് ആലോചിച്ചിട്ട് ആ ചെറിയ പക്ഷി തിരിച്ച് മറുപടി കൊടുത്തു, എൻ്റെ കൊക്കിൽ കുറച്ച് വെള്ളമേ ഒതുങ്ങൂ. ഞാൻ എന്നാൽ കഴിയുന്ന കാര്യം, എൻ്റെ മുമ്പിലുള്ളൊരു പ്രശ്നത്തിന് നേരെ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ പ്രവർത്തിക്കുകയാണ്. ഈ കൊച്ചു പക്ഷി പറയുന്ന ഉത്തരം കേട്ടിട്ട് ആ വലിയ പക്ഷി ഒന്ന് ചിന്തിച്ചു. കാരണം താൻ ഇത്രയും വലിയ കാട്ടുതീയിൽ തൻ്റെ കൂടിരിക്കുന്ന മരത്തിൻ്റെങ്കിലും തീ ശമിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു എന്ന്. നമ്മളും ഇങ്ങനെയാണ്. നമുക്ക് പരിമിതമായ കഴിവുകളായിരിക്കാം. മറ്റുള്ളവരെ പോലെ വലിയ പണമോ സൗന്ദര്യമോ ഒന്നും തന്നെ നമുക്ക് ഉണ്ടാവണമെന്നില്ല. നമുക്ക് ദൈവം നൽകിയ കുറച്ച് കഴിവുകളും കുറച്ച് സൗന്ദര്യവും കുറച്ച് പണവും ഒക്കെ ചിലപ്പോൾ നമ്മുടെ കയ്യിലുണ്ടാവാം, പരിമിതമായത്. ആ പരിമിതമായ കാര്യം കൊണ്ട് ആത്മാർത്ഥമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ആത്മാർത്ഥമായി ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ ഉള്ള ആളുകളെക്കാൾ മേലെ നമുക്ക് ഉയരാൻ വേണ്ടി കഴിയും. ആ കൊച്ചു പക്ഷിയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒരാളും സമന്മാരല്ല. ആളുകൾ എപ്പോഴും കഴിവിൽ അന്യോന്യം വ്യത്യസ്തരായിട്ട് ആളുകളാണ്. ഒരുപാട് കഴിവില്ല എന്ന് കരുതിയിട്ടോ അല്ലെ മറ്റുള്ളവൻ തന്നേക്കാൾ മെച്ചപ്പെട്ടു എന്ന് കരുതിയിട്ടോ ഒക്കെ ജീവിച്ചു കഴിഞ്ഞാൽ ലൈഫിന് ഒരർത്ഥവുമില്ലാതെ നമ്മുടെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരും. അതിന് പകരം നമുക്ക് കിട്ടിയ നമ്മുടെ കഴിവുകൾ വെച്ചുകൊണ്ട് നമുക്ക് ഉള്ളിലുള്ള ധൈര്യം മുന്നോട്ട് പുറത്തെടുത്തുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. താങ്ക് യു ആൾ.